നമ്മുടെ ഇപ്പോഴത്തെ മാപ്പിൻ്റെ ഒരു ട്രക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ട്രക്കാണ്. ഈ ട്രക്ക് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഓരോ ബോക്സ് സപ്ലൈസ് നമുക്ക് ഇട്ടുകൊണ്ടിരിക്കും. കണ്ട ഒരു ബോക്സ് ഇപ്പം അങ്ങോട്ടേക്ക് വീണു. ഇതാ വീണ്ടും ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും ഒരു ബോക്സ് വരും. കണ്ടോ ഒരു ബോക്സും കൂടെ ഇട്ടു. ഇതൊക്കെ ലൂട്ടാണ്. ഓരോ സപ്ലൈസും കാര്യങ്ങളുണ്ട്, ഗണ്ടും കാര്യങ്ങളും. ഞാൻ വീണ്ടും കണ്ടിന്യൂസ്ലി വീണ്ടും ഒരു ബോക്സ് ഇട്ടു. എൻ്റെ ടീമേറ്റും വന്നു കറക്റ്റ് ടൈമിന്. സമ്മതിക്കുന്നേ ഞാൻ. അപ്പോൾ അതിനെ കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ട്രക്ക് മൊത്തത്തിൽ പൊട്ടിത്തെറിക്കും. ആൻഡ് അതിൻ്റെ അകത്ത് അടിപൊളി സപ്ലൈസ് ഉണ്ടാവുക. നമുക്കത് നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് ഈ ട്രക്കിനകത്ത് കയറുന്നത്. കുറേ നാളായിട്ട് വിചാരിച്ചിരുന്നത് സാധനം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്ത് കൊടുക്കാം. അതെ കണ്ടോ, ഇതൊക്കെയാണ് അപ്പോൾ കിട്ടുന്ന സപ്ലൈസ്. കണ്ടോ M24 സ്നൈപ്പർ.